ആകാശം നോക്കുമായിരുന്നു. ഉയരത്തിലേക്ക് നോക്കി വിമാനം ഇത്ര ചെറുതാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. വളരുംതോറും ഞാൻ മനസ്സിലാക്കി അത്ര ചെറുതല്ല വിമാനമെന്ന്. അടുക്കുംതോറും അതിന്റെ വലിപ്പം കൂടും. അതിനകത്തെ കാഴ്ചകൾ അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ഇതാ ഞാൻ നിങ്ങളെ ഒരു വിമാനയാത്രയിലേക്ക് ക്ഷണിക്കുന്നു. ഡോഹ ചർച്ച് ഓഫ് ഗോഡ് ലേഡീസ് മിനിസ്റ്റർ നടത്തുന്ന ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും പങ്കാളികളാകുകയും ഒരു പക്ഷേ ഈ യാത്രയിൽ നിങ്ങൾ നിങ്ങളെ തന്നെയോ നിങ്ങളുടെ സഹയാത്രികനെയോ കണ്ടെത്തിയെന്ന് വരാം. അതിലെ രസകരമായ കാഴ്ചകൾ നമുക്ക് ഏവർക്കും പുതിയ കാഴ്ചപ്പാടുകൾ നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. So shall we start a journey to the kingdom of heaven, conquering all trials, tribulations, hardships, and the storms of life. With warm greetings, we welcome all Church of God Doha members on board to the flight COGQ1974 departing from Doha to the kingdom of heaven. Please sit back, relax, fasten your seat belts, and enjoy the journey with us. Thank you. Good afternoon, ladies and gentlemen. This is a pre-boarding announcement for flight COGQ1974 to the Kingdom of Heaven. This flight is ready for departure. All passengers, please proceed to gate number 1. I repeat, gate number 1. Please have your boarding passes and identifications ready. We are now inviting any passengers requiring special assistance to begin boarding at this time, followed by the others. Thank you. Ma'am, your boarding pass, please. Ma'am, take your seat here. Ma'am, boarding pass. Please have your seat here. Excuse me. Yes, ma'am. എന്റെ സീറ്റ് എവിടെ ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാമോ പ്ലീസ്? മാം, യുവർ സീറ്റ് ഈസ് സീറ്റ് നമ്പർ 4. പ്ലീസ് ഹാവ് യുവർ സീറ്റ് ഹിയർ. നോ. ഇറ്റ് ഹാസ് ടു ബി ദി ഫസ്റ്റ് റോ ഫസ്റ്റ് സീറ്റ്. യു നോ ഹൂ ഐ ആം? ഐ ആം ദി ചെയർമാൻ ഫോർ ദി ലേഡീസ് മിനിസ്ട്രി. ഐ ടോട്ടലി അണ്ടർസ്റ്റാൻഡ് ദാറ്റ്, ബട്ട് യു നീഡ് ടു ടേക്ക് യുവർ സീറ്റ് ഹിയർ. ഇറ്റ് ഹാസ് ടു ബി ദി വിൻഡോ സീറ്റ്. പ്ലീസ്. മാം, ഐ ആം റിയലി സോറി. യു ഹാവ് ടു കോർപറേറ്റ് വിത്ത് us and take your seat here. പ്ലീസ് ഹാവ് യുവർ സീറ്റ്. താങ്ക് യു. ഗുഡ് ആഫ്റ്റർനൂൺ മാം. ബോർഡിംഗ് പാസ് പ്ലീസ്. യു എന്റെ ബോർഡിംഗ് പാസ് കാണുന്നില്ലല്ലോ. ബിയു എന്റെ അടുത്തിരുന്ന സ്ത്രീ എന്റെ ബാഗ് തുറക്കുന്ന ഞാൻ പറഞ്ഞു. അവര് ചിലപ്പോ അടിച്ചു മാറ്റി കളഞ്ഞു. അവർക്ക് എന്തിനാ മാഡത്തിന്റെ ബോർഡിംഗ് പാസ്? മാഡം ഒന്നുകൂടെ നോക്ക്. ഞാൻ നോക്കാം. സെൻട്രൽ പാസ് ഞാൻ പോന്നപ്പോഴേ ഡെവലോട്ടാണ് ഫ്ലൈറ്റ് സൈഡ് സീറ്റ് ബുക്ക് ചെയ്തത്. അത് ഫസ്റ്റ് റോയില്ല. ഞാൻ സെൻട്രൽ പാസ് പറഞ്ഞ എനിക്ക് സീറ്റ് മാത്രമേ ഇരിക്കത്തുള്ളൂ. Ma'am, see, you have to cooperate with us. I can't cooperate on this, please. Any kind of password on the seat in. Ma'am, please, you have to understand. Thank you so much. Ma'am, your boarding pass. Thank you. Excuse me. Are you going to Kingdom of Heaven? Yes, I am. Okay, where should I keep my luggage? My luggage is where to keep it. മാനുവൽ ഒന്ന് വായിച്ചു നോക്കിയില്ലേ? ഈ ഫ്ലൈറ്റിൽ പോകുമ്പോ നമുക്ക് ഈ ലഗേജ് എല്ലാം കൊണ്ടുപോവാം. ഒന്നുമില്ല. ഓക്കെ. എനിക്കത് അറിയത്തില്ലായിരുന്നു. പ്ലീസ് ദ ലോർഡ്. കൈൻഡ് അറ്റൻഷൻ ഡിയർ പാസഞ്ചേഴ്സ്, ദിസ് ഈസ് ഫൈനൽ ബോർഡിംഗ് കോൾ ഫോർ പാസഞ്ചേഴ്സ് മിസ് ഫിയോണ ആൻഡ് മിസസ് സോണിയ ജസ്ലിൻ, ബുക്ക്ഡ് ഓൺ ഫ്ലൈറ്റ് COGQ1974 ഡിപ്പാർട്ടിംഗ് ടു കിംഗ്ഡം ഓഫ് ഹെവൻ. പ്ലീസ് പ്രൊസീഡ് ടു ഗേറ്റ് നമ്പർ 1 ഇമീഡിയറ്റ്ലി. ഐ റിപ്പീറ്റ്, ദിസ് ഈസ് എ ഫൈനൽ ബോർഡിംഗ് കോൾ ഫോർ മിസ് ഫിയോണ ആൻഡ് മിസ് സോണിയ ജസ്ലിൻ. താങ്ക് യു. Good afternoon, ma'am. Please have your seat here. Thank you. Good afternoon, ma'am. Praise the Lord. Good morning. Good afternoon. Boarding pass. Ayyo, stotram, hallelujah. Enna boarding pass evada poi? Enna kartave stotram, hallelujah. Oh my God, Jesus. Thank you, Jesus. Thank you, ma'am. Please have your seat here. Hallelujah. Boarding pass, please. Thank you. Praise the Lord. Stotra. Glory. Hallelujah. I rebuke the silent spirit beside me. Praise the Lord. Stotra. Hallelujah. In the name of Jesus. Good
Good afternoon, ladies and gentlemen. My name is Blessie Anish and I'm your chief flight attendant. On behalf of the entire crew, we welcome on board this flight COGQ194 with service from Doha to Kingdom of Heaven. We are expected to be in the air in approximately 5 minutes' time. We now request you to fasten your seatbelts and secure all your baggages under your seatbelts or in the overhead compartments. Whilst you're here to ensure that you do have a comfortable journey, we are as well concerned about your safety. With that in mind, we kindly request all passengers to switch off their mobile phones or any other electronic devices. Please do refer to the safety information manual located in the seat pocket in front of you. We strongly suggest you to read and follow the rules and instructions written in it. Since it's your lifetime journey to your eternity, you have plenty of time to read and meditate on it. Thank you. പിന്നെ എത്ര യാത്ര ചെയ്തിട്ടുള്ളതാ, എത്ര വിമാനത്തെ യാത്ര ചെയ്തിട്ടുള്ളതാ, എന്നോട് ഇതൊക്കെ വായിക്കാൻ പറയുന്നത്, എത്ര വട്ടം വായിച്ചതാ ഇതൊക്കെ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാവികളുടെ വഴിയിൽ ഇരിക്കാതെ. Hallelujah. Excuse me. Come here. Yes, ma'am. I want to talk to you. What's your name? My name is Blessie, ma'am. Yes, ma'am. How can I help? Blessie, ഇന്ന് കാര്യം പറയണ്ടായിരുന്നു. അതെ, ഞാൻ സാധാരണ ബിസിനസ് ക്ലാസ്സിലേ യാത്ര ചെയ്യാറുള്ളൂ. എന്റെ സംഘാടകരൊക്കെ അങ്ങനെ എനിക്ക് ചെയ്ത് തയ്യാറ്. ഓക്കെ, അപ്പം ഈ ബോർഡിംഗ് പാസ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ബിസിനസ് ക്ലാസ്സിലേക്ക് തരുമെങ്കിൽ നന്നായി. I'm so sorry, ma'am. We cannot upgrade your boarding pass. No. We have only one service and one class. You need to cooperate with us and adjust with your seat. അപ്പോൾ നിങ്ങളെ ചെയ്തു തരില്ലെന്നാണ് പറയുന്നത്? I'm so sorry, ma'am. Oh my God, how terrible journey this is. Praise the Lord. Stotram. Hallelujah. ആർക്കനെക്കാരിക്ക് വയറ് നിറച്ച് കെട്ടി. In the name of Jesus. Hallelujah. Praise the Lord. അല്ല, ഞാൻ വന്നപ്പോൾ തൊട്ട് നോക്കുമ്പോൾ നീ വല്ല മിസ് വേൾഡ് കോമ്പറ്റീഷനും പോകുന്നുണ്ടോ? നിന്റെ ഈ ഡയമണ്ട് വാച്ച് അത് ആ ലുലുല് 10 റിയാലിന് വിട്ടു. അയ്യോ, ഇതൊക്കെ വല്ല മായവും ചേർത്തതായിരിക്കും. ഞാൻ ദൈവത്തിന്റെ മായമില്ലാത്ത വചനം ഭക്ഷിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കും. ഒന്ന് മിണ്ടാതിരിക്കാമോ? സഭയിൽ ചെന്ന അവിടെ, ലേഡീസ് മീറ്റിംഗിൽ ചെന്ന അവിടെ, ഫ്ലൈറ്റിൽ എന്തെങ്കിലും സ്വസ്ഥതയോടെ ഇരിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. Hallelujah, in the name of Jesus. Praise the Lord. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വയലിയ വെള്ളവും പറ്റിക്കും, ബാക്കിയുള്ളവന്റെ മണ്ണടി കുപ്പലും തീർക്കും. Passengers, kind attention, we are now crossing a zone of turbulence. Please return to your seats and keep your seat belts fastened. All passengers are requested to check around your seats and remove any personal belongings blocking the path towards the exit. Thank you so much for cooperating. We very well understand that you're carrying your valuables along with you on board, but in this risky situation, it is much advisable to remove the baggages away from your seat. The situation may turn risky and can be nearly out of captain's control. We request
all passengers to cooperate with us and we will ensure that you have a safe journey. Our cabin crew manager will be here shortly for cross-checking the safety conditions. Thank you so much. ഏതുവിന്റെ മാനേജർ വന്നാലെന്താ? ഞാൻ എന്റെ ബാഗ് കൊടുക്കാൻ പോകുന്നേ ഇല്ല. ആമേൻ. ആമേൻ. പ്രൈസ് ദ ലോർഡ്. സ്തോത്രം. ഹല്ലേലൂയ. ഗ്ലോറി. പ്രൈസ് ദ ലോർഡ്. ഗുഡ് ആഫ്റ്റർനൂൺ എവരിവൺ. I am Suja Biju, cabin crew manager. As you all know, we are in a terrible situation right now. So I am requesting all of you to remove your baggage right now. Heaven's kingdom of heaven is same file and chain. Ningal ningalde luggage upeshiche madiyagittu. Please cooperate with us. Good afternoon, ma'am. Are you Susan? Please give your luggage, ma'am. ഈ ലഗേജ് നല്ല കഥയായി. ജനറൽ പാസ്റ്ററോട് പറഞ്ഞതാ ഇങ്ങനെ കള്ളപ്രവാചകന്മാരൊക്കെ വരുമെന്നത്തിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലഗേജ് ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. നിങ്ങൾ ക്യാബിൻ ക്രൂ മാനേജരാന്നൊക്കെ പറയുന്നു. ഒരു ചെറിയ എയർ കട്ടർ വന്നപ്പോഴത്തേ നിങ്ങൾക്ക് എന്തായത് മാനേജ് ചെയ്യാൻ അറിയത്തില്ല. പിന്നെയാണോ വലിയ ഫ്ലൈറ്റ് ഓടിക്കുന്നു. നമ്മൾ ബൈബിളിൽ എന്താണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ദുഷ്ടതയും ചതിവും വഞ്ചനയും ഒക്കെ വിട്ടുകളഞ്ഞ് ഇപ്പോൾ നിത്യ ശിശുക്കളെ പോലെ ആയാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയുകയുള്ളൂ. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ലഗേജ് ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. Hallelujah in the name of Jesus. Carrying lie and pride. Glory, glory. Hallelujah. Mom, your good name? Daisy. Yes, Daisy. Nice to meet you. Please give me your luggage. No. I can't give my luggage. You know who I am? I'm the chairman for ladies ministry. Even kingdom of heavenly queen in our position to which merited. I can't give my luggage. Mom, ningala saanamaanangalonnu ningale swargarajyathil kondettikkilla. ദൈവം കടാക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ നിങ്ങളുടെ സ്ഥാനമാനങ്ങളൊക്കെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ നിങ്ങളെ താഴ്ത്തി സമർപ്പിക്കുക. ഈ മാനുവലിൽ എന്താ എഴുതിയിരിക്കുന്നത് എന്ന് വായിച്ചു നോക്കൂ. എന്നിട്ട് ഈ ലഗേജ് എനിക്ക് തരും. അപ്പൊ ഞാൻ ഈ ലഗേജ് തരണമെന്നാണോ? തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലഗേജ് ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. Let me check what is inside. Praise the Lord. സ്തോത്രം. Sorry to say, you are carrying power hunger. Amen. Hallelujah. Glory. Stotra. Hallelujah. Praise the Lord. Bessie, let me see the list. Simi, please give me your luggage. ഞാൻ എന്റെ പെട്ടി തരത്തില്ല. ഇത്രയും ലഗേജിൽ എന്റെ പെട്ടിയാണ് ഏറ്റവും ചെറിയ പെട്ടി. ഞാൻ തരത്തില്ല. കണ്ണാടിയും വെച്ചോണ്ടിരിക്കുന്ന അവളോട് ചോദിക്കുന്നു. സിമി, എല്ലാരും നമ്മുടെ ലഗേജ് ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. ഞാൻ തരുന്നതേ ഇല്ല. Praise the Lord. Hallelujah. Fiona. Yes. Yeah. Nice to see you, Fiona. You look beautiful today. Thank you. Yeah. Let me come to the point. Please give me your luggage. Do you know who I am? Don't talk to me like that, okay? And you, do you know who my father is? He was a great man of God. Glory. ദൈവവചനത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ അലങ്കരിക്കേണ്ടത് പിന്നിയ തലമുടി, പൊന്ന്, വെള്ളി തുടങ്ങി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, സൗമ്യതയും താഴ്മയും ദൈവസ്നേഹമെന്ന അഴിഞ്ഞു പോകാത്ത വസ്തുക്കളെ കൊണ്ടത്രേ. ഈ മാനുവലിൽ എന്താ എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കൂ. ഈ ലഗേജ് എനിക്ക് തരൂ. No, I can't give you my bag. It has expensive cosmetics. You have to leave your luggage right now. അപ്പോൾ ഇത് തരണമെന്നാണോ പറയുന്നത്? തീർച്ചയായും. Let me check what is inside. Stotra. Hallelujah. You are carrying fashion, vanity and legacy. Oh, glory. Stotra. Hallelujah. Praise the Lord. Yes, ma'am. Are you? Saudi. Yes.
Stotra. Hey, Soumya, good afternoon. Praise the Lord. Please give me your luggage right now. No. എന്താ പറയുന്നത്? ലഗേജ് തരാനോ? എന്റെ ഈ ലഗേജിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? എന്റെ എത്ര സീഡികൾ, എന്റെ കഴിഞ്ഞകാല ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ എഴുതി കൂട്ടി എത്ര പുസ്തകങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിന് നിങ്ങൾക്ക് തരാനോ? അതൊന്നും പറ്റൊന്നുമില്ല. എന്താ നിങ്ങൾ പറയുന്നത്? അത് മാത്രല്ല, നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം, ഞാൻ എന്റെ ഒരൊറ്റ പ്രസംഗത്തിലുണ്ടല്ലോ, പ്രസംഗവേദിയിൽ 5000 പേര് ഒറ്റ അടിക്ക് വീഴുന്നത്. അത് മാത്രമല്ല, ഇനി ഇന്നത്തെ ന്യൂ ജനറേഷനിലുള്ള റെപ്രസെന്റേറ്റീവ് കൂടാ ഞാൻ. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇന്നത്തെ ഒരുപാട് സീരികൾ പാട്ടുകൾ അതിൽ കമ്പോസ് ചെയ്തിട്ടുള്ളത് അത് എന്റെ സ്വന്തം. പിന്നെ നിങ്ങൾ കേട്ടിട്ടുള്ളത് ഉണ്ടോ എനിക്കറിയത്തില്ല, ഈ റാപ്പും റോക്കും ഒക്കെ അതൊക്കെ എന്റെ സ്വന്തമാണ്. അതെങ്ങനാന്ന് ഇവിടെ കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം. സിനിമാ പാട്ടിലെ ട്യൂണ്, ബൈബിളിലെ വേർഡ്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് റാപ്പ് റോക്ക് ഡ്രോപ്പ്. സിമി മിന്നരുത്, ഞാൻ ഒന്ന് പ്രവചിച്ചാൽ നീ മാറിപ്പോകും. സിമി മിണ്ടാതിരിക്കെ, ഈ നമ്മൾ ഇത്രയും തമിഴിലായിട്ട് നിനക്കൊരു മാനസാന്തരം വരാത്തതിന് വളരെയധികം അതിശയിച്ചു. നിന്റെ ഈ പാട്ടും പ്രസംഗവും ഒക്കെ വളരെ നല്ലതാണ് നീ പറഞ്ഞു. പിന്നെ ഇതൊന്നും നിന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ടെത്തിക്കയില്ല. അതുപോലെ നിന്റെ സീഡി നീ പറഞ്ഞു, നീ ന്യൂ ജനറേഷന്റെ റെപ്രസെന്റേറ്റീവ് ആണെന്ന്. ഇതൊന്നും നിന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ടെത്തിക്കയില്ല. എന്നോട് ഞാൻ പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് യേശുക്രിസ്തുവിനെ അറിയാമോ? നീ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ? യേശു ദൈവം ഇതിനൊന്നും ആവശ്യമൊന്നുമില്ലെന്ന്. ദൈവശാസ്ത്രം അതാണ് വലുത്, തിയോളജി കേട്ടിട്ടുണ്ടോ നിങ്ങള്? തിയോളജി ഞാൻ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, നിങ്ങൾക്ക് അറിയാമോ? അത് കാശ് കൊടുത്ത് മേടിച്ചാൽ എല്ലാവർക്കും അറിയാം. നെയിം ഓഫ് ജീസസ്, ഹല്ലേലൂയ, സ്തോത്രം. എന്നാലും ഇതൊന്നും നിന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ട് എത്തിക്കില്ല. നീ നിന്റെ ലഗേജ് ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. ഗിവ് മീ യുവർ ലഗേജ് റൈറ്റ് നൗ. അപ്പൊ നിങ്ങൾ എന്റെ ലഗേജ് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്? തീർച്ചയായിട്ടും. ഞാൻ എന്റെ ഈ സീഡികളെല്ലാം അങ്ങ് കിങ്ഡം ഓഫ് ഹെവനിൽ കൊണ്ട് വിറ്റഴിച്ച് കാശ് ഉണ്ടാക്കാൻ ഇരിക്കുവായിരുന്നു. ഇതെല്ലാം നിങ്ങൾ കൊണ്ടുവന്നാന്ന് പറയുന്നത്? സംഭവിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ല ഞാൻ തരത്തില്ലെന്ന്. ഞാൻ കേറിയപ്പോ മുതൽ നിന്നെ ശ്രദ്ധിക്കും. നിന്നെ ഈ കുശുമ്പ്, കുഞ്ഞായ്മ, അസൂയ ഒന്നും നിന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ട് എത്തിക്കില്ല. നിന്റെ ഉള്ള ജഡത്തിന്റെ ഈ പ്രവൃത്തികളെല്ലാം വിട്ട് ആത്മാവിന്റെ ഫലം നിന്നിൽ വരണം, എന്നാലേ നിനക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുള്ളൂ. ഞാൻ എന്നാലേ ഈ പെട്ടി ഈ മാനുവൽ നീ വായിക്കും. സിമി, നമ്മുടെ ക്യാപ്റ്റനായ യേശുക്രിസ്തു നിന്നെ രക്ഷിക്കും. നിന്റെ ഭാരം അവന്റെ മേലിട്ട് കൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നിന്റെ ലഗേജ് നീ ഇനി ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ. തീർച്ചയായും. Simi, I'm very sorry to say you are carrying jealousy and judging others. Hallelujah. Amen. സ്തോത്രം. ഈ ആന്റി എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അതെ, ഞങ്ങൾ കേറിയപ്പോ തൊട്ട് നോക്കുക. എന്തോ പറ്റി ആന്റി? എന്താണെങ്കിലും ഞങ്ങളോട് പറയൂ, നമുക്ക് ഷെയർ ചെയ്യാം. ഞാൻ എന്റെ ഭവനത്തിൽ നിന്ന് ഒറ്റക്കാണ് ഈ യാത്രയ്ക്ക് പുറപ്പെട്ടത്. എന്റെ ഭർത്താവ്, എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ സഹോദരങ്ങൾ, എന്റെ മാതാപിതാക്കൾ ആരും തന്നെ എന്റെ കൂടെ വന്നിട്ടില്ല. That is why I don't feel any happiness in this journey. എന്റെ കയ്യിൽ എക്സ്ട്രാ ബാഗേജ് ഒന്നുമില്ല. ദാ ഒരു ചെറിയ പേഴ്സ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നെ സഹായിക്കാവൂ? ആണോ? പ്രൈസ് ദി ലോർഡ്. സഹോദരി, നിങ്ങളുടെ ഈ ക്രിസ്തീയ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങൾക്ക് വിഷമമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ ചെറിയ പേഴ്സ് അങ്ങ് കൊടുത്തേരാം. Let me check what is inside. You are carrying family and relationship.
പ്രൈസ് ദി ലോർഡ് ഞാൻ നിങ്ങളുടെ ഈ പേഴ്സ് അങ്ങ് കളയുകയാണ് വേണ്ടി നമ്മൾ എന്തൊക്കെ ഉപേക്ഷിച്ചോ അതിന് ഇരട്ടിയായി മടക്കി തെറ്റാൻ കഴിവുള്ള ഒരാളിനെയാണ് നമ്മൾ സേവിക്കുന്നത് അത് ഈ മാനുവലിൽ എല്ലാം എഴുതിയിട്ടുണ്ട് ഇത് വായിച്ച് നിങ്ങൾ മനസ്സിലാക്കുക ദൈവം നിന്നെ അനുഗ്രഹിക്കും നമുക്ക് നമ്മുടെ യാത്ര തുടരാം കഴിഞ്ഞല്ലോ Your name is Stotram, Hallelujah! Kulubokan Engno, Stotram! Praise the Lord! Udena Moruna, Koodaram Vittuna, Paradishamasigale, Angu Veedundakari Nathil! Dear passengers, we have not cleared the turbulent zone. Thank you for cooperating with us. We are now approaching the kingdom of heaven. Please remain seated and keep your seat belts fastened as we are preparing for landing. Thank you so much. As we are nearing our land, on behalf of Captain Jesus Christ and the entire cabin crew, we thank you all for joining with us in this journey. And we wish you all an eternal life with our Lord Jesus Christ. Welcome one and all to the kingdom of heaven. Thank you and have a pleasant stay.